മലയാളി കിച്ചൺ വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അവിടെ കാണിക്കാൻ പോകുന്നത് ഉണക്കച്ചെമ്മീൻ ചേർത്ത മുരിങ്ങക്കായ് കറിയാണ്. ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഉണക്കച്ചെമ്മീൻ ചേർത്ത മുരിങ്ങക്കായ് കറിയിലേക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കാം. കുറച്ച് പരിപ്പ്, മുരിങ്ങക്കായ, ഉണക്കച്ചെമ്മീൻ, നാളികേരം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, വേപ്പില, 2-3 ചുമന്നുള്ളി. നമുക്ക് കുറച്ച് ഉണക്കച്ചെമ്മീൻ നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. അതിനൊരു പാത്രം വെച്ച് തീ വളരെ സ്ലോവിലാക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉണക്കച്ചെമ്മീൻ ഇപ്പോൾ നല്ലോണം മൂത്തിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കാം, കരിയാൻ പാടില്ല. എന്നിട്ട് നമുക്ക് ഇനി ഇത് അടുപ്പത്തു നിന്ന് ഇറക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് ആക്കാം. ഇത് നമുക്ക് മിക്സിയിൽ നല്ലോണം പൊടിച്ചെടുക്കണം. നമുക്ക് പരിപ്പ് വേവിക്കാനായിട്ട് കുക്കർ അടുപ്പത്ത് വയ്ക്കാം. കഴുകി വെച്ച പരിപ്പ് തുറക്കാം. നമുക്ക് കുറച്ച് മാങ്ങ, അധികം വേണ്ട, കുറച്ച് മാങ്ങ കഷ്ണങ്ങൾ നുറുക്കിയിട്ട് മുരിങ്ങക്കായയിലേക്ക് ഒരു നേരിയ പുളിക്ക് വേണ്ടിയിട്ട് കുറച്ച് മാങ്ങ കഷ്ണങ്ങൾ, പച്ച മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഈ പരിപ്പ് വേവിച്ചെടുക്കണം. ഇതിനെ 3 വിസിൽ വരുത്തണം. നമുക്കിനി ഈ വറുത്ത ചെമ്മീൻ പൊടിച്ചെടുക്കണം മിക്സിയിൽ. നമുക്കിനി മിക്സിയിൽ നാളികേരം അരച്ചെടുക്കണം. ഇതിലേക്ക് 2-3 ചുമന്നുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കുക. നമ്മൾ പൊടിച്ച് വെച്ച ഈ ഉണക്ക ചെമ്മീൻ പൊടി ഇട്ട് കൊടുക്കുക. നാളികേരം ഇതൊക്കെ കൂടി അരച്ചെടുക്കണം. നമുക്കിനി കുക്കറിലിട്ട പരിപ്പ് മാങ്ങി വിസിൽ 3 എണ്ണം വന്നിട്ട് കുറച്ച് നേരമായി. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഈ പരിപ്പൊന്ന് ഉടച്ച് കൊടുക്കുക. പരിപ്പ് മാങ്ങയൊന്ന് ഉടയാം. ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ചിട്ടുള്ള മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാം. 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 സ്പൂണ് മുളക് പൊടി, 1/2 സ്പൂണ് ഉപ്പും പൊടി, കുറച്ച് വേപ്പില. നമുക്ക് ഇതിലേക്ക് അടിച്ചു വെച്ചിട്ടുള്ള നാളികേരം, ഉണക്കച്ചെമ്മീനും കൂടി അടിച്ചു വെച്ചിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഇതൊന്ന് ഇളക്കി നോക്കാം. നമുക്ക് ഇതിനെ ഒരു വിസിൽ വരുത്തണം. നമുക്കിനി ഇതിൽ അയർ വന്നിട്ട് കുറച്ച് നേരമായി. കുറച്ച് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ അയർ കളയാം. അധികം നിന്നാൽ നമ്മുടെ മുരിങ്ങക്കായ വേവ് കൂടണ്ട. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഉപ്പ് നോക്കി നോക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഇനി നമുക്ക് ഇത് കടുക് വറുക്കാൻ നോക്കാം. തീ വളരെ കുറച്ച് മതി. ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉണക്കച്ചെമ്മീൻ ഇടാം. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂപ്പിക്കണം. ഇപ്പം ചെമ്മീൻ ഒരുവിധം മൂത്തയിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഉണക്കച്ചെമ്മീൻ ചേർത്ത മുരിങ്ങക്കായ് കറി തയ്യാറായി. ഈ ഉണക്കച്ചെമ്മീൻ ചേർത്ത മുരിങ്ങക്കായ് കറി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഉണക്കച്ചെമ്മീൻ കൂടെ മുരിങ്ങക്കായ് ഇട്ടിട്ട് മാങ്ങി ചേർത്തൊക്കെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിനുള്ളത്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വിഭവമായി നമുക്ക് പിന്നെ കാണാം.